ഗീതയുടെയും ആ മൂന്ന് കുട്ടികളുടെയും ജീവിതത്തിന് ശാന്തിയും ശമനവും നൽകുവാനുള്ള ശ്രമങ്ങൾക്ക് കണ്ണാടിയുമുണ്ടാകും. ഇനി നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ താലോലിക്കുന്ന കുറേ സ്കൂൾ കുട്ടികളെ കാണാം. വയനാട് വാകേരി ഗവൺമെൻറ് വൊക്കേഷണൽ സ്കൂളിലാണ് കുറേ കുട്ടികൾ കൂടി അവർ ഉൽപ്പാദിപ്പിക്കുന്ന കോഴിമുട്ടയ്ക്ക് പ്രത്യേക ബ്രാൻഡ് നെയിം സംഘടിപ്പിച്ചത്. ഗ്രാമപ്രിയ എന്നാണ് ബ്രാൻഡിൻ്റെ പേര്. അവർ കോഴികളെ വളർത്തുന്നു, കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നു, കലിംഗ ബ്രൗൺ ഇനത്തിൽപ്പെട്ട കോഴികളുടെ മുട്ടകൾ വിൽക്കുന്നു. പോൾട്രി ക്ലബ് അറ്റ് സ്കൂൾ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം മൃഗസംരക്ഷണ വകുപ്പ് ഏർപ്പെടുത്തിയിരുന്നു. അവരാദ്യമായിട്ട് ഒരു ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റായിട്ട് 20,000 രൂപ തരികയും ചെയ്തു. അതുകൊണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തു നിന്നുള്ള ഇൻകം കുട്ടികൾ ഇത് വളർത്താനൊരു താല്പര്യമായിരിക്കുമല്ലോ എന്നുള്ള കരുതിയിട്ടാണ് ആദ്യം കൊടുത്തത്. കൊടുത്തു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം കുട്ടികൾ ഇത് വീട്ടിൽ നന്നായി വളർത്തുകയും അടുത്ത വെക്കേഷൻ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മുട്ടകൾ തയ്യാറാക്കി കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ അത് നല്ലൊരു സംരംഭമായിട്ട് തുടങ്ങാനാണ് ഞങ്ങൾ VHSC കോഴ്സ് എന്ന് പറയുന്നത് തന്നെ എന്താ പറയുന്നത്, ഒരു പഠനത്തോടൊപ്പം തന്നെ ഒരു സ്വയം തൊഴിലും കൂടിയാണ്. അപ്പോൾ ആ ഒരു സംരംഭകരായി മാറാൻ ഈ ഒരു പരിപാടി കുട്ടികളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ 1-2 ഷോപ്പുകളിലാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഏകദേശം ആഴ്ചയിലൊരു 200-300 മുട്ടകളോളം ഇവിടെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ അടുത്ത പടി എന്ന് പറയുന്നത് ഈ പൈസ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ജൂനിയേഴ്സിന് അടുത്ത കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങി ഇപ്പോൾ ഓൾറെഡി കൊടുത്തു വിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇതേപോലെ തന്നെ മുട്ട ശേഖരിച്ചിട്ട് അടുത്ത കുട്ടികൾക്ക് ഇത് കൊടുത്തുകൊണ്ട് ഇതൊരു സംരംഭമായിട്ട് വിജയിപ്പിക്കാനാണ് ഞങ്ങളുടെ ശ്രമം. ഈ സംരംഭം ആദ്യം ഇത്രയും വിജയിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. എന്നാലും ഈ പിള്ളേർക്ക് ഇതിൽ കൂടെ നല്ലൊരു ഇൻകമൊക്കെ കിട്ടുന്നുണ്ട്. കൂടാതെ വിദ്യാർത്ഥികളിലെ സംരംഭമായതുകൊണ്ട് കടകളിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരും ഒരു പ്രത്യേക അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതിൻ്റെ സ്റ്റിക്കറൊക്കെ പ്രത്യേകിച്ച് ഒരു ശ്രദ്ധയിൽപ്പെടാറുണ്ട്. പലരും ഈ ഒരു ബ്രാൻഡെന്ന് അന്വേഷിച്ച് കടകളിലൊക്കെ എത്താറുണ്ട്. ജൈവമുട്ട എന്നുള്ളൊരു രീതി ആയതുകൊണ്ട് എല്ലാവർക്കും പ്രത്യേക ഒരു അഭിപ്രായമുണ്ട്. ആദ്യം ഞങ്ങൾക്ക് കോഴിയെ തന്നപ്പോൾ എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ലായിരുന്നു. രാവിലെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കോഴിക്ക് ആവശ്യമായ തീറ്റ അമ്മേനോട് ചോദിക്കും, എൻ്റെ കോഴിക്ക് തീറ്റ കൊടുത്തോ എന്ന് ചോദിക്കും. അപ്പോൾ അമ്മ അത് കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് അയ്യോ എൻ്റെ കോഴിയാണല്ലോ എന്നുള്ള ബോധം മനസ്സിലുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കോഴിക്ക് തീറ്റ കൊടുക്കാനുള്ള ബോധമൊക്കെ ഉണ്ടാകും. പിന്നെ പൂർണ്ണമായും ജൈവികമായ ഭക്ഷണം മാത്രമാണ് കൊടുത്തത്. അതിനായി വേറെ ഭക്ഷണമൊന്നും ആവശ്യമായി വന്നിട്ടില്ല. പിന്നെ 150 മുട്ടയാണ് സ്കൂളിൽ കൊടുക്കാൻ പറഞ്ഞത്. ഒരു 100 മുട്ടയ്ക്ക് അടുത്തായി. ഫെബ്രുവരി അവസാനം വരെ സമയമുണ്ട്. 150 മുട്ട തന്നെ കൊടുക്കുന്നതാണ്. എല്ലാ കോഴിയും അത്യാവശ്യം മുട്ടയിടുന്നുണ്ട്. ഒരു കോഴീൻ്റെ മുട്ട മാത്രമേ സ്കൂളിൽ കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള മുട്ടകൾ പുറത്ത് ആവശ്യക്കാരുണ്ട്. അത് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ വീട്ടിലും കുറേ കോഴികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കോഴി വന്നപ്പോൾ പിന്നെ എൻ്റെ കോഴിക്ക് ഇതാക്കണം എന്ന് പറഞ്ഞ് വീട്ടിൽ ഭയങ്കര സെപ്പറേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, എല്ലാത്തിനും ഞാൻ എൻ്റെ കോഴീൻ്റെ പുറകെ തന്നെയായിരുന്നു. പിന്നെ ഇവിടുന്ന് കുറേ ഞങ്ങൾക്ക് തീറ്റയൊക്കെ ഇവിടുന്ന് തന്നെ കുറേയൊക്കെ തന്നായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് കോഴീനെ വളർത്തുന്നത്. പോൾട്രി ക്ലബിൻ്റെ ഈ ഒരു പ്രോജക്റ്റിലൂടെ തന്നെ ഞങ്ങൾക്ക് കുറേ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ നിന്ന് 6 കോഴീനെയാണ് ഒരു കുട്ടിക്ക് തന്നിരിക്കുന്നത്. ഇത് കൂടുതൽ പഠിക്കാനുമുണ്ട്, പ്രാക്ടിക്കലായ രീതിയിൽ ചെയ്യാനും സാധിക്കുന്നു. ഇങ്ങനെയുമുണ്ട് ഒരു കേരളവും കേരളത്തിൽ വളരുന്ന അടുത്ത തലമുറയും. ഇത്തരം കുറേ കുട്ടികൾ മതി ആരുടെയും ആശ്രയം കൂടാതെ കേരളത്തിന് മുന്നേറാൻ. ഇത്തരം ചെറിയ വിപ്ലവങ്ങളാണ് പണ്ട് കേരളത്തെ സാക്ഷരമാക്കിയത്. കണ്ണാടിയുടെ മറ്റൊരു ലക്കം കൂടി അവസാനിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ അയച്ച ചെക്കുകളുടെയും ഡ്രാഫ്റ്റുകളുടെയും വിവരങ്ങൾ. എല്ലാവർക്കും നന്ദി. അതേ കണ്ണാടി തുടരുന്നു. നമസ്കാരം.